ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോപനിഷത്ത് ക്ലാസ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും മന്ത്രങ്ങളൊക്കെ ശരിയായിട്ട് പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കണു അല്ലേ? ഗുണങ്ങളിൽ ഏകത്വമുണ്ട് അല്ലേ? നമ്മൾക്ക് ഭഗവാനുമായിട്ട് ഭഗവാന്റേതായ ഗുണങ്ങളെല്ലാം നമ്മളിലും ഉണ്ട് എന്നൊക്കെ നമ്മൾ കണ്ടു അല്ലേ? ഓ, ഏഴാമത്തെ മന്ത്രത്തിന്റെ ആ സാരാംശം, അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഏഴാമത്തെ മന്ത്രത്തെ കുറിച്ച് എന്താ മനസ്സിലാക്കിയേ? ആരാ പറയുന്നേ? സമഭാവനയോടുകൂടി എല്ലാ ജീവജാലങ്ങളിലും ഭഗവാന് തുല്യമായ അഗ്നിസ്ഫുലിംഗങ്ങൾ വീക്ഷിക്കുന്ന ഒരാൾ യഥാർത്ഥ ജ്ഞാനിയാകും. അയാൾക്ക് പിന്നെ മായാമോഹങ്ങളോ ഒന്നുമില്ല, ഭയമോ ഉണ്ടാവില്ല. അപ്പോ അതാണ് അതിന്റെ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട് അല്ലേ? ആ സ്പിരിച്വൽ സ്പാർക്ക്, ഭഗവാന്റേതായിട്ടുള്ള ആ ആധ്യാത്മിക ഗുണമുണ്ട്. ആത്മീയരാണ് നമ്മളൊക്കെ അല്ലേ? നമ്മുടെ ആത്മാവ്, ജീവാത്മാവ്. അപ്പോ ഭഗവാന്റേതായ ഗുണങ്ങളുണ്ട്. അത് വളരെ ചെറിയൊരു തോതിലാണ് എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം അല്ലേ? ഏകത്വമുണ്ട് അപ്പോഴും നമ്മളും ഭഗവാനുമായിട്ട്. അങ്ങനെ എല്ലാവരിലും ആ ഭഗവാന്റെ ആ ചൈതന്യം കണ്ട് ചൈതന്യത്തോടെ എല്ലാവരെയും ആദരിച്ച് ബഹുമാനിച്ച് വ്യവഹരിക്കുന്ന ഒരാള് ജ്ഞാനമുള്ളവനാണ്, പണ്ഡിതനാണ് അല്ലേ? അയാൾക്ക് പിന്നെ മായയില്ല, ഭയമില്ല എന്നാണ് ഏഴാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തന്നത്. ആറാമത്തെ മന്ത്രത്തിലാണെങ്കിലോ എന്താ പറഞ്ഞത്? ആറാമത്തെ മന്ത്രം എന്താ പറയണേ? എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാന്റെ അംശങ്ങളുണ്ട്. അപ്പൊ നമുക്ക് സ്നേഹിക്കാൻ പറ്റും, എല്ലാവരെയും സ്നേഹിക്കാനും ആദരിക്കാനും പറ്റും. അപ്പൊ പിന്നെ ഒന്നിനെയും വെറുക്കില്ല അല്ലേ? എല്ലാവരോടും സ്നേഹത്തില് ആദരവോടെ പെരുമാറാൻ സാധിക്കും. അങ്ങനെ എല്ലാവരിലും ഉള്ളിലും ഉള്ളത് ആ ഭഗവത് ചൈതന്യം തന്നെയാണ് എന്നറിയുമ്പോ അല്ലേ, ഭഗവാനോട് നമുക്ക് വെറുപ്പ് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരിലും ഉള്ളത് ആ ഭഗവത് ചൈതന്യം തന്നെ എന്ന് മനസ്സിലാക്കി ആരോടും വെറുപ്പില്ല അല്ലേ? എല്ലാവരെയും സമഭാവനയോടെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ജീവജാലങ്ങളും ഗുണപരമായി ഈശ്വരന് തുല്യമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇനി മന്ത്രം 8 എന്താ പറയണേന്ന് നോക്കാം. അതിന്റെ തുടർച്ചയായിട്ടുള്ളതാണ് മന്ത്രം 8 വരുന്നത്. ഹരേ കൃഷ്ണ.
മന്ത്രമുട്ട്. സപര്യകാശുക്രം അകായം അവ്രണം അശ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോർത്ഥാൻ വ്യദധാശ്വതീഭ്യ സമാഭ്യ. അപാപവിദ്ധം എന്നൊരു വാക്ക് ഇവിടെ ഉണ്ട് അല്ലെ, നമ്മൾ കേൾക്കാത്ത ഒരു വാക്ക്. അപാപവിദ്ധം എന്ന് പറഞ്ഞാൽ പാപരഹിതമായത് എന്നാണ് ഇതിന്റെ പരിഭാഷ. നോക്കാം നമുക്ക് വിവർത്തനം. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. എങ്ങനെയുള്ള ആള്? നമ്മൾ മുമ്പത്തെ മന്ത്രത്തിൽ കണ്ടു അല്ലെ, എല്ലാത്തിലും ആ ഭഗവത് ചൈതന്യത്തെ ദർശിക്കുക എല്ലാവരിലും. അങ്ങനെ ഉള്ള ആള് പണ്ഡിതനാണ് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ ഒരു വ്യക്തി, ആ പണ്ഡിതനായിട്ടുള്ള അല്ലെങ്കിൽ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി എന്താ മനസ്സിലാക്കണത്? ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പരിപൂർണമായിട്ട് ഗ്രഹിച്ചു ആ ജ്ഞാനിയുടെ തലത്തിലെത്തിയ വ്യക്തി അല്ലെ, ജ്ഞാനി, പണ്ഡിതൻ അല്ലെങ്കിൽ ശുദ്ധഭക്തൻ എന്നൊക്കെ വേണമെങ്കിൽ ആ ആളെ വിളിക്കാം നമുക്ക്. ആ വ്യക്തി എന്താണ്? അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്ന ആ സർവജ്ഞനായിട്ടുള്ള, ആ സർവേശ്വരനായിട്ടുള്ള, സമ്പൂർണനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് അല്ലെ, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്. ഇപ്പൊ നമുക്ക് സിരകളുണ്ട്, നമ്മൾ പാപം ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലെ, ഭഗവാൻ അതൊന്നുമില്ല. തത്വജ്ഞാനിയാണ്, ഭഗവാൻ അറിയാത്ത അറിവില്ല അല്ലെ, ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ പോലും വന്നത്. പിന്നെയോ അനാദികാലം മുതലേ, ഇപ്പോഴുള്ളതല്ല അല്ലെ. നമ്മളിപ്പോ ഈ ജന്മത്തിലെ കാര്യങ്ങൾ മാത്രമാണ് നമുക്കറിയുന്നത്. പക്ഷെ നമ്മുടെ ആ ആദ്യം മുതലുള്ള ആ ബന്ധു ആരാണ്? ഭഗവാനാണ് അല്ലെ. അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ ആ സർവശക്തനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുകയാണ് ആ ജ്ഞാനിയായിട്ടുള്ള, ആ പണ്ഡിതനായിട്ടുള്ള ആള്. ഭഗവാന്റെ അല്ലെ സർവഗുണസമ്പൂർണനായിട്ടുള്ള ആ ഭഗവാനെ പരിപൂർണമായി മനസ്സിലാക്കി ഗ്രഹിച്ചിരിക്കണു അങ്ങനെയുള്ള ജ്ഞാനി അല്ലെങ്കിൽ അങ്ങനെയുള്ള പണ്ഡിതൻ, പരമഭക്തൻ മനസ്സിലാക്കും ഭഗവാനെ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാലോ എപ്പോഴും ഭഗവത് സേവനത്തിൽ നിരതരാവും അങ്ങനെയുള്ള ഭക്തരെ അല്ലെ. ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കണം ശരിയായിട്ട്. അപ്പോഴാണ് നമുക്ക് ഭക്തിയുത സേവനത്തിനും താല്പര്യം ഉണ്ടാവുക. ഭാവാർത്ഥം: ഭഗവാന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപവിവരണമാണ് ഇവിടെ തരുന്നത്. ഭഗവാൻ രൂപനല്ല. അദ്ദേഹത്തിന് തൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ്. നമ്മളുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ്, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭൗതിക ശരീരമാണ് നമ്മുടേത്. ഭഗവാന്റേത് അങ്ങനെയല്ല, ആത്മീയമാണ് അല്ലെ. ആത്മീയ ശരീരമാണ്, അതീന്ദ്രിയ രൂപമാണ് ഭഗവാനുള്ളത്. അതാ ഇവിടെ പറഞ്ഞു തരുന്നത് വ്യക്തമായിട്ട്. ഭഗവാൻ അരൂപനല്ല, ഭഗവാൻ ഒരു രൂപമുണ്ട്. അദ്ദേഹത്തിന് തൻ്റെതായ അതീന്ദ്രിയമായ രൂപമാണ്. നമ്മളുടെ ഭൗതികമായിട്ടുള്ള ശരീരമാണ് നമ്മളുടെ രൂപം അല്ലെ. ഭൗതികത, ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരമാണ് നമുക്കുള്ളത്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ഭൗതിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഭഗവാന്റെ രൂപം. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ്. ഭൗതിക യന്ത്രത്തെ പോലെ പ്രവർത്തിക്കുകയാണ് നമ്മളൊക്കെ ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ ഇന്ദ്രിയാതീത ശരീരം ശിരകൾ പോലുള്ള യാതൊന്നുമില്ലാത്തതാണ്. ഭഗവാന്റെ ശരീരത്തിൽ നമ്മളുടെ പോലെ ഒന്നുമില്ല എന്നാ പറയണേ. ശിരകള് അല്ലെ, മാംസമൊക്കെ ഉണ്ടോ അറിയില്ല. ഭൗതിക ശരീരത്തിന്റെ ഘടനാരീതി ശിരകളും മറ്റും ചേർന്ന ഒരു യാന്ത്രിക രൂപമാണ്.
എന്നാൽ പരമപുരുഷന്റെ ഇന്ദ്രിയാതീത ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നുമില്ലാത്ത അതാണ്. അവിടുന്ന് ശരീരസ്ഥനല്ലെന്ന് ഇവിടെ വ്യക്തമായി വിവരിക്കപ്പെടുന്നു. അതിനർത്ഥം അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ല എന്നാണ്. ഭഗവാൻ, നമ്മളുടെ ശരീരം വേറെ, ആത്മാവ് വേറെ, പക്ഷെ ഭഗവാൻ അത് എല്ലാം ഒന്നാണ്. നമ്മെ പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിന് അനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നുമില്ല. ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവിടെ മനസ്സ്, ആത്മാവ്, ശരീരം ഇതെല്ലാം വ്യത്യസ്തമാണ്. നമുക്ക് ഭഗവാൻ അങ്ങനെയല്ല. നമ്മുടേതുപോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിന് അനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നുമില്ല. ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. ഭഗവാൻ അരൂപനല്ല. അദ്ദേഹത്തിന് തന്റേതായ അതീന്ദ്രിയ രൂപമുണ്ട്. പറഞ്ഞതല്ലേ. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. ബ്രഹ്മസംഹിതയിൽ 5:1 ഭഗവാൻ ശാശ്വത രൂപം, അനശ്വരത, ഭഗവാന്റെ ശാശ്വത പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം, സച്ചിദാനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. എന്താ പറയുന്നത്? അവിടുന്ന് പരിപൂർണനാണ്. ഭഗവാൻ പരിപൂർണനാണ് എന്ന് പറഞ്ഞു. ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപം, ആ ഭഗവാന്റെ അനശ്വരത, ഭഗവാൻ ഒരിക്കലും നാശമില്ല. നമ്മളുടെ ശരീരത്തിനൊക്കെയാണ് നാശമുള്ളത്, അല്ലെ? പൂർണ്ണജ്ഞാനം ഭഗവാനിൽ നിന്നാണ്. പൂർണ്ണ പരമാനന്ദം, സച്ചിദാനന്ദം ഭഗവാൻ തന്നെയാണ്, അല്ലെ? അങ്ങനെ അതെല്ലാം പ്രതിനിധീകരിക്കുന്ന ആ അനശ്വരത, ശാശ്വതത്വം, അതുപോലെ പരിപൂർണ ജ്ഞാനം, സച്ചിദാനന്ദം, ഇതൊക്കെയും പ്രതിനിധീകരിക്കുന്നത് ആ പരമപുരുഷൻ തന്നെയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം പ്രസ്താവിക്കുന്നുണ്ട്. ചിലപ്പോൾ രൂപരഹിതൻ എന്ന് വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം അവിടുത്തേക്ക് നമ്മുടേതുപോലുള്ള ശരീരമില്ല എന്നാണ്. നമ്മള് കുറച്ച് ഈ ജന്മം കഴിഞ്ഞു മറ്റൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യണത്, അല്ലെ, ഈ ആത്മാവ്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഭഗവാനെ ചിലപ്പോൾ രൂപരഹിതൻ എന്ന് പറയുന്നത്. ബ്രഹ്മസംഹിത 5:32 തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏതു കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഭഗവാന് നമ്മളിപ്പോ കൈകൊണ്ട് എടുക്കുക, അല്ലെ? ഭഗവാൻ അങ്ങനെയല്ല. അതിനെ സ്വാംശീകരിക്കാൻ ഏത് അവയവം കൊണ്ട് വേണമെങ്കിലും സാധ്യമാണ്. അദ്ദേഹത്തിന് കൈകൊണ്ട് നടക്കുക, കാലുകൾ കൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്നാണ്. ശ്രുതി മന്ത്രങ്ങളിൽ പറയുന്നത് നമ്മുടേതുപോലുള്ള കൈയും കാലും ഇല്ലെങ്കിലും ആരെക്കാളും വേഗത്തിൽ ഓടാനും അർപ്പിക്കുന്ന വസ്തു സ്വീകരിക്കാനും പറ്റുന്നു. ആരെക്കാളും വേഗത്തില് ഓടാനും നമ്മുടെ സമർപ്പണമൊക്കെ സ്വീകരിക്കാനും ഒക്കെ. ശുക്രം എന്ന് പറഞ്ഞാൽ സർവശക്തൻ എന്ന പദം കൊണ്ട് 8ാം മന്ത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഭഗവാനെ സർവശക്തൻ എന്ന് അതുകൊണ്ടാ പറയണത്. അധികാരികളായ ആചാര്യന്മാരാൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാവിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അപ്പൊ ആധികാരികമായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടത്, അല്ലെ, പ്രാണപ്രതിഷ്ഠയൊക്കെ നടത്തിയിട്ടുള്ള വിഗ്രഹങ്ങളും ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. നമുക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, അല്ലെ? ഗുരുവായൂരൊക്കെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ട്, അല്ലെ? അനുഗ്രഹം, തദനുസൃതമായിട്ടുള്ള അനുഗ്രഹമൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദിമരൂപം ശ്രീകൃഷ്ണന്റേതാണ്. ഭഗവാൻ അവിടെ ഉണ്ട്, അല്ലെ? പക്ഷെ നമ്മുടെ ഈ പരിമിതമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കാത്തതാണ്. അദ്ദേഹത്തിന്റെ ആദിമരൂപം ശ്രീകൃഷ്ണന്റേതാണ്.
ആ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാന്റെ ആദിമ രൂപം ഏതാണ്? ശ്രീകൃഷ്ണൻ. അതാണ് ശ്രീകൃഷ്ണൻ. ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യം രൂപങ്ങളിൽ അവിടുന്ന് വിസ്തരിക്കുന്നു. ഭഗവാൻ അനേക രൂപവിസ്തരണങ്ങൾ ഉണ്ട്, നമുക്കറിയാം അല്ലേ? അവതാരം എന്ന് നമ്മൾ പറയും. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ വിപുലീകൃത രൂപമാണ്. ഇപ്പോൾ നമ്മൾ ആരാധന ഓരോ ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട് അല്ലേ? നമ്മള് ഭക്തർക്ക് നേരിട്ട് കാണാൻ, ഭഗവാനെ കാണാൻ വിഗ്രഹത്തിലൂടെയാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നേരിട്ട് ദർശിക്കാനാവുന്നില്ല. അതുകൊണ്ട് നമ്മൾ പൂജാ വിഗ്രഹങ്ങളിലൂടെ ഭഗവാനെ അനുഭവിക്കുന്നു. പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. അല്ലേ? നമ്മളിപ്പോ അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ക്ഷേത്രങ്ങളില് വിഗ്രഹത്തിന് പൂജ, ആരാധന ഒക്കെ അർപ്പിക്കാൻ നമുക്ക്. അതുപോലെ നമ്മുടെ ആത്മീയ ആചാര്യൻ ഭഗവാന് തുല്യമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കും അല്ലേ? ഗുരുവിനെ. അങ്ങനെ ഗുരുവിലൂടെയും ഭഗവാനിലൂടെയും ഒക്കെ നമ്മൾ ശ്രേയസ്സിലേക്ക് വരും. ഈശോപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തന്മാരാൽ ആരാധിക്കപ്പെടുന്ന പൂജാവിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കുന്നു. ഈശോപനിഷത്ത് പഠിച്ച ഒരാൾക്ക് ഇപ്പൊ അറിയാം അല്ലെ? വിഗ്രഹങ്ങളുടെ ഔന്നത്യം, ശ്രേഷ്ഠത അറിയാൻ പറ്റും. പക്ഷെ അതൊന്നും അറിയാത്ത, അത് വേദമന്ത്രങ്ങള്, ശ്രുതി മന്ത്രം, ശ്രുതി പറഞ്ഞ വേദം അറിയാത്ത മൂഢന്മാരായിട്ടുള്ളവര് എന്താണ്? ശുദ്ധഭക്തന്മാര് ആരാധന നടത്തുന്നുണ്ട്. പൂജാവിഗ്രഹങ്ങളെ ക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ അവര് വെറും പാഴ്വേലയായിട്ട് കണക്കാക്കും. അവര് പറയും മണ്ണ്, കല്ല്, മരം ഇതൊക്കെ കൊണ്ടുള്ള ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അതിനു വേണ്ടിയിട്ട് കുറെ സമയം ചെലവാക്കണമെന്ന് പറയും അല്ലേ മൂഢന്മാര്. പക്ഷേ ഈശോപനിഷത്തോ മന്ത്രങ്ങളൊക്കെ പഠിച്ചവർക്ക്, വേദങ്ങളൊക്കെ പഠിച്ചവർക്ക് അറിയാം ആ വിഗ്രഹത്തിന്റെ മഹത്വം ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുക മൂലം തന്നെ നിന്ദിക്കുന്ന അല്പജ്ഞരായ ജനങ്ങളുടെ പതിത അവസ്ഥയെക്കുറിച്ച് ഭഗവത്ഗീത 9:11-12 ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? അപ്പോ ഞാൻ ഈ മനുഷ്യരൂപത്തിൽ അവതരിച്ച എന്നെ ആ അല്പജ്ഞരായിട്ടുള്ള അവര് അറിയുന്നില്ല, അവര് നിന്ദിക്കുന്നുണ്ട് അല്ലെ? ദുര്യോധനാദികള്, കംസൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ, അങ്ങനെയുള്ള ഓരോ ടീമുണ്ട്. അവരൊന്നും ഭഗവാന്റെ മഹത്വം അറിഞ്ഞിട്ടില്ല. ആനുകാലികരായിരുന്നു അല്ലെ? ഭഗവാനോടൊപ്പം ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചു അവർക്ക്. പക്ഷെ അവര് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കിയില്ല. എന്നാലോ പാണ്ഡവര് അല്ലെ, കുന്തിദേവി, അതുപോലെയുള്ള ഗോപന്മാര്, ഗോപികമാര്, അവരൊക്കെ ആ ഭഗവാന്റെ മഹത്വം നന്നായി മനസ്സിലാക്കിയവരാണ്. അവരൊക്കെ ഭക്തരാണ്. ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിച്ചിരിക്കുന്നത് മാത്രമാണ് ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. ഇപ്പൊ ശാശ്വതമായിട്ട് നമ്മൾ ഭഗവാനും നിത്യബന്ധുവാണ് ഭഗവാൻ നമ്മുടെ. പക്ഷെ ഇടയ്ക്ക് വെച്ച് കുറെ ജന്മങ്ങളൊക്കെ കഴിഞ്ഞു വന്നപ്പോ നമ്മൾ ഇടയ്ക്ക് വെച്ച് അത് മറന്നുപോയി. നമ്മുടെ നിത്യബന്ധുവായിട്ടുള്ള ഭഗവാനെ മറന്നുപോയി. അപ്പോഴെന്താ? നമ്മൾ ഈ മായയിൽ അകപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും കർമ്മഫലങ്ങളാലെ ബന്ധനസ്ഥരാവുകയാണ് ഈ ഭൗതികതയില്. അപ്പോ ഭഗവാനെ നമ്മൾ അറിയണം, നന്നായി മനസ്സിലാക്കണം, എന്നിട്ട് ഭഗവാനിലെ ആശ്രിതത്വം നേടണം. അപ്പോഴാണ് ഈ ബദ്ധാവസ്ഥയ്ക്ക് മുക്തി, മോചനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിച്ചിരിക്കുന്നത് മാത്രമാണ് ഈ ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ടുള്ള ആ പഴയ ബന്ധം ഉണ്ടല്ലോ, ശാശ്വതമായിട്ടുള്ള ആ ബന്ധത്തിനെ റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതിനാ നമ്മൾ ശാസ്ത്രമൊക്കെ പഠിക്കണത്, അതുപോലെ സാധനയൊക്കെ അനുഷ്ഠിക്കുന്നത്. ഈ മന്ത്രത്തിലും പല വേദമന്ത്രങ്ങളിലും അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നു. അല്ലെ? ആദ്യം മുതലേ നമുക്ക് വേണ്ടതൊക്കെയും തരുന്നത് ആരാ? ഭഗവാനാണ് അല്ലെ? വേദമന്ത്രങ്ങളിലൊക്കെ പറയുന്നുണ്ട് അനാദികാലം മുതൽക്കാണ്. നമ്മളിപ്പോ ഈ ജന്മത്തിലെ കാര്യം മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ അല്ലെ? നമ്മൾ 84 ലക്ഷം തരം യോനികളിലൂടെ ജനിച്ചു മരിച്ചിട്ടാണ് ഇന്നിപ്പോ ഈ മനുഷ്യ ശരീരത്തിൽ നമ്മൾ ഇരിക്കുന്നത്. അതിനു മുമ്പുള്ള എല്ലാ അനാദികാലം മുതൽക്കും നമ്മുടെ ബന്ധുവായിട്ട് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് അല്ലെ? ഭഗവാന് ആഗ്രഹമുണ്ട് നമ്മൾ നന്നാവണം എന്ന്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിനെ വിസ്മരിച്ചു പോയി. അപ്പോ
സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ നിന്ന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവിക്കായി പ്രവർത്തിക്കണമെന്നോ അറിയില്ല. അപ്പോ സാധാരണ മനുഷ്യര് അല്ലെ, അവർക്ക് അറിയണില്ല ഭഗവാനിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് അല്ലെ, ഈ മനുഷ്യ ശരീരം കിട്ടിയതിന്റെ ലക്ഷ്യം എന്താണ്, ഇതൊന്നും അറിയണില്ല. തന്റെ സ്വരൂപ അവസ്ഥയെ കുറിച്ച് അറിവുളവാക്കുന്നതോടെ ഭഗവാനെ പ്രേമഭരിത സേവനം, എന്താ അവിടെ എഴുതിയിരിക്കുന്നത്, എന്നാൽ ജീവസത്ത അറിവുള്ളവനാകുന്നതോടെ അതെല്ലേ, അറിവുള്ളവനാവുന്നതോടെ, ശരിയാ. സ്വരൂപ അവസ്ഥ, സ്വസ്വരൂപം, നമ്മളുടെ സ്വരൂപം എന്താണ്, ഞാൻ ഭഗവത് അംശമാണ് എന്നുള്ളതാണ് അല്ലെ സ്വസ്വരൂപം. ആ സ്വരൂപം, തന്റെ സ്വരൂപ അവസ്ഥയെ കുറിച്ച് അറിവുള്ളവനാകുന്നതോടെ ഭഗവാന് പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി അവിടുത്തെ അതീന്ദ്രിയ സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. ഇപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്. അത് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാ അത് ചെയ്യണത്? നമ്മള് ഭഗവാന്റെ സേവനത്തിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം എന്നാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത് ഓരോ മഹാമന്ത്രത്തിലൂടെ. അപ്പോ ഈ അങ്ങനെ നമ്മുടെ സ്വരൂപം എന്താണ്, ഞാൻ ഭഗവത് അംശമാണ് എന്നുള്ളതാണ് നമ്മുടെ സ്വരൂപം. അത് മനസ്സിലാക്കുക. അത് അറിയുന്നതോടെ ഈ ഭഗവാന് പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായിട്ട് അവിടുത്തെ സഹചാരിയാവുക, അങ്ങനെ ദാസനാവുക, അങ്ങനെ ആ ദാസനായിട്ട് എന്നെ സ്വീകരിക്കണം എന്നാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തൻ ആവശ്യപ്പെടുക ഭഗവാനോട്. മറ്റൊരു ആവശ്യവും ഉണ്ടാവില്ല. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഭഗവത് സേവനത്തിന് എനിക്ക് അവസരം നൽകണം എന്ന് മാത്രമാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുള്ളൂ. വേറെ ഭൗതിക നേട്ടങ്ങളൊന്നും അവർ ആഗ്രഹിക്കില്ല, ഭഗവാനോട് ആവശ്യപ്പെടില്ല. ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിൽ മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നു എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ബാഹ്യശക്തി ഏതാ? ഈ മായ അല്ലെ. താൽക്കാലിക വശ്യതയില് മനം മയങ്ങാണ് അവര് ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലണം എന്നുള്ള യഥാർത്ഥ ലക്ഷ്യം ഉണ്ടല്ലോ, അത് മറന്നു പോവാണ് എന്ന് ശ്രീമദ് ഭാഗവതവും പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ മായയിൽപ്പെട്ട് നമ്മളുടെ ആ ലക്ഷ്യത്തിനെ, ഈ അമൂല്യമായ ഈ മനുഷ്യ ജന്മം ലഭിച്ചിട്ട് നമ്മള് ശ്രേയസിലേക്ക് പോകാതെ അധപ്പതിച്ചു പോകരുത്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഇതിനനുയോജ്യമായ പദമാണ് ഈശോപനിഷത്തിലെ യഥാതഥ്യത എന്ന പദം. പറയാ, നമ്മളുടെ ആഗ്രഹം അനുസരിച്ച് നമ്മൾ അതാണോ ആഗ്രഹിക്കണേ എന്ന് വെച്ചാ അല്ലെ, മോശം പ്രവർത്തികളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ നമ്മള് താഴ്ന്ന തലത്തിലേക്ക് അധപ്പതിച്ചു പോകും അല്ലെ, താഴ്ന്ന ഗ്രഹങ്ങളിലേക്ക്, അധോ ലോകങ്ങളിലേക്കൊക്കെ, നരകലോകങ്ങളിലേക്കൊക്കെ എത്തിപ്പെടും. അപ്പൊ നമ്മള് ഇതൊക്കെ അറിഞ്ഞിട്ടും മോശം പ്രവൃത്തികളൊക്കെ ചെയ്യണതിന്റെ ഉദ്ദേശം എന്താ? നരകത്തിൽ പോകാൻ ആഗ്രഹമുണ്ട് അല്ലെ. അപ്പോ ജീവസത്തയുടെ ആഗ്രഹം അനുസരിച്ചിട്ട് പ്രതിഫലം നൽകാൻ ഭഗവാൻ എപ്പോഴും ജാഗരൂകനായിരിക്കും. അപ്പോ ജീവന് എന്താ നരകത്തിൽ പതിക്കണം എന്നുണ്ടെങ്കിൽ അത് അനുവദിക്കും. അതാണ് ഇവിടെ ഈ യഥാതഥ്യത എന്നുള്ള വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈശ്വരനെ പരിഭു എന്ന് വർണ്ണിക്കപ്പെടുന്നു. ഒരാളും അദ്ദേഹത്തിന് സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. അപ്പൊ ഭഗവാൻ പരിഭു ആണ്. അപ്പൊ ഭഗവാന് മറ്റു ജീവസത്തകളെ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായിട്ടാണ് വർണ്ണിക്കപ്പെടുന്നത്. ചെന്ന് നിൽക്കൂല്ലേ, അമ്പലത്തില് വിഗ്രഹത്തിന് മുമ്പിൽ ചെന്ന് നിന്ന് നമുക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, യാചകരാണ്. അവര് അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യും എന്നാണ്. അപ്പോൾ ജീവസത്തകള് പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യും. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപ അവസ്ഥയെ സാക്ഷാത്കരിക്കുന്നതുവരെ
വിഷയസുഖങ്ങൾ യാചിക്കുന്നത് തുടർന്നു കൊണ്ടിരിക്കും. ഇപ്പൊ ഞാൻ ആരാണ് എന്നുള്ള ശരിയായ ബോധ്യമില്ലാത്ത ഒരാളാണ് ഇങ്ങനെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി യാചിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ആരാണ്? ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലേ? ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു രാജാവിന്റെ മകനെ യാചകര് തട്ടിക്കൊണ്ടുപോയി ഇത്രേ. അങ്ങനെ കുറെ കാലങ്ങൾ ഈ ഭിക്ഷ യാചിച്ചുകൊണ്ട് ഈ കുട്ടി ജീവിക്കുകയാണ്. അങ്ങനെ ഒരു നാൾ മനസ്സിലാവുക, കുറച്ച് പ്രായമായി, 10-12 വയസ്സായപ്പോഴ് ഈ കുട്ടിക്ക് മനസ്സിലാവാണ് ഞാന് രാജകുമാരനാണ് എന്ന്. രാജാവൊക്കെ വന്നിട്ട് ഇത് എന്റെ മകനാണെന്ന് തിരിച്ചറിയുന്ന വേളയില് ആ കുട്ടി മനസ്സിലാക്കി ഞാൻ രാജാവിന്റെ മകനാണെന്ന്. അപ്പോഴാ ആ കുട്ടിക്ക് ഇത്രയും നാൾ ഞാൻ യാചിച്ചുകൊണ്ട് നടന്നു എന്നുള്ള ആ ഖേദം. അതുപോലെയാണ് നമ്മള് ഭഗവാന്റെ എല്ലാം ഷഡൈശ്വര്യ സമ്പൂർണനായിട്ടുള്ള ആ ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള്, നമുക്ക് ഒന്നിനും കുറവില്ല. എന്നിട്ടും നമ്മള് അത് വേണം ഇത് വേണം, എനിക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ യാചിച്ചുകൊണ്ട് നടക്കുക അല്ലേ? നമ്മൾ യാചകരാവേണ്ടവരല്ല അല്ലേ? ഭഗവാന്റെ അതേ ഗുണങ്ങൾ നമ്മളിലും ഉണ്ട്. അതൊക്കെ ഒന്ന് പ്രബലമാക്കുകയോ മാത്രമാണ് നമ്മൾ വേണ്ടത്. അതറിഞ്ഞുകൂടാ, നമുക്ക് അറിയാത്ത കാരണമാണ് നമ്മൾ ഇങ്ങനെ ഓരോന്ന് യാചിച്ച് ഓരോരോ സുഖത്തിനും സമാധാനത്തിനും വേണ്ടി ഓരോരോ കാര്യങ്ങളെ ആശ്രയിച്ച് നമ്മൾ നടക്കുന്നത്. നമ്മൾക്ക് ഒരേ ഒരു ആശ്രയമാണ് വേണ്ടത് അല്ലെ? ഭഗവാനെ മാത്രമാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഭഗവാനെ ലഭിക്കണം. അതല്ലാതെ ഈ ഭൗതികമായത് ഒന്നിനും നമുക്ക് ശാശ്വതമായ സുഖം തരാൻ സാധിക്കുന്നതല്ല. അതുവരെ അപ്പോ സ്വരൂപ അവസ്ഥയെ സാക്ഷാത്കരിക്കുന്നത് വരെ ഒരു വ്യക്തി എന്ത് ചെയ്യും? ഈ വിഷയ സുഖങ്ങളൊക്കെ യാചിക്കണത് തുടർന്നുകൊണ്ടിരിക്കും അല്ലെ? അപ്പോ ഈ യാചകനായിട്ട് ഇപ്പൊ നമ്മൾ നിൽക്കുകയാണ്. ആത്മീയ ബോധത്തിൽ എത്തണം നമ്മള്. അതായത് നമ്മൾ അറിവ് നേടണം. അങ്ങനെ വരുമ്പോ നമുക്ക് നമ്മുടെ സ്വരൂപം എന്താണ്, നമ്മുടെ മൂലസ്വരൂപം, നമ്മള് ഭഗവാന്റെ ദാസരാണ് എന്നറിയുമ്പോഴ് നമ്മൾ പിന്നെ വിഷയ സുഖങ്ങള് ഭൗതിക സുഖങ്ങളൊന്നും യാചിക്കാൻ പോകില്ല അല്ലെ? ഭഗവാനെ മാത്രാണ് പിന്നെ ആഗ്രഹം ഉണ്ടാവുള്ളൂ. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിൽ ശുദ്ധം, അപാപവിദ്ധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. പാപരഹിതൻ എന്നാണ് അപാപവിദ്ധം. ശുദ്ധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പരിശുദ്ധനാണ്. അങ്ങനെ ഭഗവാൻ ശുദ്ധനാണ്, അപാപവിദ്ധനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പവിത്രമായ വസ്തുക്കൾ അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായി തീരുന്നു അല്ലെ? എന്താ ആ പവിത്രത ഉണ്ടെങ്കിലും ഭഗവാന്റെ സ്പർശനം ഉണ്ടായാല് പവിത്രമായി. ഭഗവാൻ അപാപവിദ്ധൻ എന്ന് പറയാൻ കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കാൻ പോലും സാധിക്കില്ല. പാപത്തിന് ആരെയാ? നമ്മളെയൊക്കെയാണ് സ്പർശിക്കാൻ പറ്റുള്ളൂ, ഭഗവാനെ സ്പർശിക്കാൻ പറ്റില്ല. തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. ഒരു ഭൗതിക വസ്തുവായ സൂര്യൻ ഇത്രമാത്രം ശക്തനാണെങ്കിൽ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഭഗവാന്റെ സ്പർശനത്തോടെ എല്ലാ അപവിത്രമായവയും പവിത്രമാവും എന്ന് പറഞ്ഞു. ഏതുപോലെ? സൂര്യൻ നിന്ദ്യമായിട്ടുള്ള ചെളിവെള്ളം ഒക്കെ സൂര്യന്റെ ആ ചൂടോണ്ട് അതൊക്കെ ആവിയായിട്ട് വരുമ്പോ അതിന്റെ അഴുക്കൊന്നും ഇല്ല അല്ലേ? സൂര്യകിരണങ്ങള് അതിനെ ശുദ്ധീകരിച്ചിട്ടാണ് എടുക്കുന്നത് എല്ലാത്തിനെയും. അപ്പോ ഒരു ഭൗതികമായ വസ്തുവായിട്ടുള്ള സൂര്യൻ പോലും ഇത്രയ്ക്ക് ശക്തനാണ് എല്ലാത്തിനെയും പവിത്രീകരിക്കാൻ. അപ്പൊ പിന്നെ സർവശക്തനായ ഭഗവാന്റെ ആ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാനാവുമോ എന്നാണ്. അപ്പൊ ഭഗവാൻ സർവശക്തനാണ്, അചിന്ത്യ ഗുണങ്ങളുള്ള ആളാണ്, അചിന്ത്യ ശക്തിയുള്ള ആള് അല്ലെ? സർവജ്ഞനാണ്. പാപവിദ്ധം. അപ്പോ ഭഗവാനെ പലപ്പോഴും സൂര്യനോടാണ് അല്ലെ ഉപമിക്കാറ്. സൂര്യൻ ഭൂമിയിലെ അസ്പർശ്യമായ പല സ്ഥലത്തു നിന്നും ഈർപ്പം വലിച്ചെടുക്കും, എന്നിട്ടും പരിശുദ്ധി നിലനിർത്തുകയും ചെയ്യും. വസ്തുനിഷ്ഠമായിട്ട് പറയുമ്പോ തന്റെ അണുനാശക ശക്തിയാലെ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കും.
ശുദ്ധം എന്ന് പറഞ്ഞാൽ തന്റെ അനുനാശക ശക്തിയിലൂടെ പരിശുദ്ധീകരിക്കുന്നതിനെ. ആ പാപവിദ്ധം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പാപരഹിതനാണ്. പാപത്തിന് ഭഗവാനെ തൊടാൻ പോലും സാധിക്കില്ല. ഭഗവാന്റെ ശരീരം ഭൗതികമല്ല, അല്ലെ? പഞ്ചഭൂതങ്ങൾ കൊണ്ടല്ല. ഭഗവാന് ശിരകളില്ല. ജന്മമെടുക്കുന്നത് നമ്മളെ പോലെ കർമ്മബന്ധനത്താലല്ല. നമ്മൾ കർമ്മബന്ധനത്തിന്റെ ഫലമായിട്ടാണ്, അല്ലെ, നമുക്ക് ഓരോരോ ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നത്. ഭഗവാന്റെ ശരീരം, ആത്മാവ് എല്ലാം ഒന്നാണ്. അതീന്ദ്രിയമായ ശരീരമാണ് ഭഗവാന്റേത്. അതൊക്കെയാണ് 8ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ എല്ലാത്തിലും ഭഗവാന്റെ ആ ചൈതന്യത്തിനെ, എല്ലാവരിലും, എല്ലാ ജീവികളിലും ഭഗവത് ചൈതന്യത്തെ ദർശിക്കുന്ന ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തി ഭഗവാനെ എങ്ങനെയാ മനസ്സിലാക്കണത്? ശരീരമില്ലാത്തവൻ, സർവജ്ഞൻ, ദോഷരഹിതൻ, അല്ലെ? സിരകളില്ലാത്തവൻ, പാപരഹിതൻ, സ്വയം സമ്പൂർണൻ, തത്വജ്ഞാനി, അനാദികാലം മുതല് എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവൻ എന്നിങ്ങനെ വസ്തുതാപരമായിട്ടാണ് ഭഗവാനെ കുറിച്ച് ഗ്രഹിച്ചിട്ടുണ്ടാവുക. അതാണ് 8ാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. ഈശോപനിഷത്തിലെ 9, 10, 11 മന്ത്രങ്ങളിലെ വിദ്യ, അവിദ്യ എന്താണെന്നൊക്കെയാണ് പറഞ്ഞു തരാൻ പോണത്. വിദ്യയും അവിദ്യയും ബന്ധന കാരണങ്ങൾ തന്നെയാണ് എന്നാണ് പറയണത്. വ്യത്യസ്ത ഫലം ആണ് ഉണ്ടാകേണ്ടത്. അപ്പൊ 10ൽ പറയുന്നുണ്ട് അത്. എന്നാൽ 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട് മുക്തി പ്രാപ്തമാക്കാൻ വിദ്യയും അവിദ്യയും ശരിയായിട്ട് മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്നൊക്കെയാണ് പറയണത്. അപ്പൊ എന്താണ് 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവേതേ തമോ യ വിദ്യായാം രത. അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യ വിദ്യായാം രത. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അജ്ഞാനികള്, മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. എന്താ പറയണ ഇതില്? അജ്ഞാനികള് അവരുടേതായ അജ്ഞാനം കൊണ്ടുള്ള കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെത്തിപ്പെടുന്നത് എവിടെയാ? തമോ നിബിഡമായ ലോകങ്ങളിലേക്കാണ് അവർ പ്രവേശിക്കുക. എന്നാൽ ശരിയായ ജ്ഞാനമില്ലാത്തവര്, മിഥ്യാജ്ഞാനം ഉള്ളവരോ അതില് പ്രവർത്തിക്കുന്നവരോ കൂടുതൽ അവരെക്കാളും, അറിവില്ലാത്തവരെക്കാളും കൂടുതൽ മോശമായിട്ടുള്ള അവസ്ഥയെ പ്രാപിക്കുകയാണ് ചെയ്യുക. അറിവില്ലാത്തവര് മോശം അജ്ഞാന കർമ്മങ്ങളിൽ ഏർപ്പെടും. അവര് തമോ നിബിഡം, ഇരുട്ട് ഉള്ള, അന്ധകാരം ഉള്ള ലോകത്തിലെത്തും. എന്നാലോ ശരിയായിട്ടുള്ള അറിവില്ലാണ്ട് വ്യാപരിക്കുന്നവര് കൂടുതൽ, അവരെക്കാളും കൂടുതൽ മോശമായ അവസ്ഥയാണ് പ്രാപിക്കുക എന്നാണ് ഈ മന്ത്രം പറയുന്നത്. ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അജ്ഞതയാണ്, സംശയലേശമന്യേ അപകടകാരി തന്നെയാണ്, അല്ലെ? അറിവില്ലായ്മ അതൊരു എക്സ്ക്യൂസ് അല്ല, അല്ലെ? മനുഷ്യനായിട്ട് പിറന്നു കഴിഞ്ഞാല് നമ്മള് അറിവ് സമ്പാദിക്കണം, അല്ലെ? ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ് എന്നൊക്കെ അറിയാനുള്ള ബ്രഹ്മജിജ്ഞാസ ഉണ്ടാവണം നമുക്ക്. അപ്പോ അജ്ഞത എന്നുള്ളത് അപകടകാരിയാണ്, അവിദ്യ എന്നുള്ളത്. എന്നാൽ വിദ്യ, അറിവ്, തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ ശീലിച്ചാൽ അതും അപകടകാരി തന്നെയാണ്. അതിനേക്കാൾ അപകടകാരിയാണെന്നാ പറയണത് മിഥ്യാജ്ഞാനം. തെറ്റായ അറിവ്, വഴി പിഴപ്പിക്കപ്പെട്ട അറിവ്, ശരിയായ അറിവില്ലാതിരിക്കുക, തെറ്റായിട്ട് മനസ്സിലാക്കുക, അത് വിദ്യയേക്കാളും അപകടകാരിയായിട്ട് തീരുകയാണ് ചെയ്യുക. വിദ്യയുടെ കാര്യമെടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശിയെന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞതയെന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു, ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്, അല്ലെ? എല്ലാത്തിന്റെയും ഉടമാവകാശി, നിയന്ത്രണവും ഭഗവാനാണ് എന്ന് നമ്മൾ കണ്ടു. അപ്പോ വിദ്യയുടെ കാര്യത്തില് ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്നും ഇതിന്റെ വിസ്മരണത്തെ, അത് അറിയാതിരിക്കുക, അത് മറന്നു പോവുക,
അതിനെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ഇവിടെയുള്ള എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണ് എന്നറിയാം. ഈശാവാസ്യ ചേതനയോടെ എല്ലാത്തിനെയും നോക്കി കാണാം. അങ്ങനെ ചെയ്യാത്തവര് അജ്ഞരാണ്. അതാണ് ഇവിടെ ഈ അവിദ്യ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിൽ അകപ്പെടുന്നു. ഇവിടെയുള്ള എല്ലാം ഈശാവാസ്യമിതം സർവം എന്നുള്ള ആ സത്യം ഉണ്ടല്ലോ, ആ സത്യത്തിനെ ആരാണോ മറക്കണത് ആ ആള് അത്രത്തോളം തന്നെ അന്ധകാരത്തിൽ അകപ്പെടും എന്നാണ് പറഞ്ഞു തരുന്നത്. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽപ്പെടുന്നവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. നമുക്കറിയാം അല്ലെ, അവര് രജോ ഗുണത്തിൽപ്പെട്ടവരായിരിക്കും കർമ്മികള്. കൂടുതൽ കൂടുതൽ കർമ്മം ചെയ്യും, കൂടുതൽ കൂടുതൽ നേട്ടത്തിനായിട്ട് ആഗ്രഹിക്കും അല്ലെ. അങ്ങനെ കർമ്മബന്ധനങ്ങളില് അവര് തളയ്ക്കപ്പെടും. അപ്പോ 3 വിഭാഗമുണ്ട്. ജ്ഞാനികള് അറിവ് സമ്പാദിക്കും അല്ലെ ഭഗവാനെ കുറിച്ച്. യോഗികളാണെങ്കിലോ അവർക്ക് ഭൗതികമായിട്ടുള്ള പ്രാപഞ്ചികമായിട്ടുള്ള യാതൊന്നിലും താല്പര്യമില്ലാത്തവരായിരിക്കും. അപ്പോ അങ്ങനെ 3 ഭിന്ന വിഭാഗത്തിൽ പെടുന്നവരുടെ കൂട്ടത്തില് കർമ്മികള് ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കി കർമ്മത്തിൽ വ്യാപരിക്കും. ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരക്ഷേമ തത്പരത, രാഷ്ട്രീയം മുതലായവയുടെ കൊടിക്കീഴിൽ വിഷയസുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. അപ്പോൾ 99.9% ആൾക്കാരും ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ളവര് ഈ രജോ ഗുണത്തിൽപ്പെട്ടവരാണ് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചു. കർമ്മികള് അവര് ആ വിഭാഗത്തിലാണ് അവരെ പെടുത്താൻ പറ്റുക. അവര് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് ഓരോരോ ആഗ്രഹങ്ങൾ അത് നേടാനുള്ള പ്രവൃത്തികള് അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് കർമ്മികളുടെ ജോലി. കൂടുതൽ നമ്മുടെയില് 99.9% ജനങ്ങളും അത്തരക്കാരായിരിക്കും. ഇവയൊക്കെ ഈശ്വര അവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. അവർക്ക് ഈ ഹാർഡ് വർക്ക് ചെയ്യണതിന്റെ ഇടയിൽ ഭഗവാനെ പറ്റി ചിന്തിക്കാൻ പോലും സമയമില്ല അല്ലെ. ഭഗവാനെ ഒന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ അവര് യഥാർത്ഥ ലക്ഷ്യത്തിനെ മറന്നുള്ള ജീവിതമാണ് അവർക്ക് ഉള്ളത്. ഭഗവത്ഗീത 7:15 ഭാഷയിൽ സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുതകൾ വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. ഇന്ദ്രിയ സുഖം മാത്രം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഏത് വിഭാഗത്തിലാ പെടുത്തുക? അവര് മൂഢരാണ് അല്ലെ. കഴുതകളുടെ പോലെയാണ് അവര്. കുറെ ഇങ്ങനെ അധ്വാനിക്കും അല്ലെ. ഒരു കഴുത എന്താ ചെയ്യാ? കുറെ ചുമടെടുക്കും കുറച്ച് പുല്ല് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെ. അല്ലെങ്കിലും പുല്ല് അവിടെയൊക്കെ കിട്ടും, പക്ഷെ അത് അറിഞ്ഞുകൂടാ. മൂഢരാണ്. അതേപോലെ ഇന്ദ്രിയ സുഖതൃപ്തിക്ക് മാത്രം പ്രവർത്തിക്കുന്നവരെ കഴുതകളോടാണ് ഉപമിക്കുക. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃതരായവർ അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. അപ്പോ ഈ വിഷയസുഖങ്ങൾ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവര് ഉപാസിക്കുന്നവര് അജ്ഞത കാരണമാണ് അവരങ്ങനെ ചെയ്യുന്നത്. അവർക്ക് ശരിയായ ജ്ഞാനമില്ല. അതുകൊണ്ടാണ് ഈശ്വരവിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖൻ പാമ്പിന്റെ ഭണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. ഇനിയിപ്പോ ജ്ഞാനം നേടി ഭൗതികമായിട്ട് മെറ്റീരിയൽ നോളജ് ഒക്കെ ഉണ്ട്, ധാരാളം ക്വാളിഫിക്കേഷനും കുറെ ഡിഗ്രി ഒക്കെ ഉണ്ട് വിചാരിക്കുക. ഈശ്വരവിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ്? മൂർഖൻ പാമ്പിന്റെ ഭണത്തിലുള്ള രത്നം പോലെയാണ്. അതോ ആർക്കും ഒരു പ്രയോജനം ഇല്ല അല്ലെ. അങ്ങനെയുള്ള ഡിഗ്രികളോ ക്വാളിഫിക്കേഷൻസ് ഒക്കെ വാരിക്കൂട്ടി സമ്പാദിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല എന്നാണ്. ഈശ്വരവിശ്വാസമാണ് വേണ്ടത്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. ഒരാള് ജീവൻ വെടിഞ്ഞു, പിന്നെ ആ ശരീരത്തിനെ കുറെ അലങ്കരിച്ചു വെച്ചിട്ട് എന്താ പ്രയോജനം അല്ലെ. അതേപോലെയാണ് ഹരിഭക്തി സുധോദയത്തില് ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങളുടെ ആ വിദ്യാഭ്യാസം, ക്വാളിഫിക്കേഷൻ നേടല് അതിനെ ഉപമിച്ചിരിക്കുന്നത്.
ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. ഈ ക്ലേശങ്ങളുടെ ഇടയില് ചെറിയ എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടുമ്പോ അതിനെ ആഘോഷിക്കുക ഇന്നത്തെ ആൾക്കാർ ചെയ്യാല്ലേ. ഒരു വിജയം ഉണ്ടായി, അപ്പൊ അതിന് പാർട്ടി നടത്തും അല്ലെ. അപ്പോ അങ്ങനെയൊക്കെ അവര് ഈ ചെറിയ തുച്ഛമായിട്ടുള്ള ക്ഷണികമായിട്ടുള്ള സുഖങ്ങളെ എന്തെങ്കിലും കൈവരുമ്പോൾ അതിനെ വലുതാക്കി കാണിക്കുകയാണ് ചെയ്യുക. ആധുനിക സംസ്കാരം അതാ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണേ. ഇത്തരം പ്രവൃത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സും മനസ്സിന് മുകളിൽ ബുദ്ധിയും ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. ഇങ്ങനെ ഈ ഇന്ദ്രിയ സുഖം മാത്രം അവിടെ ആ ലെവലിൽ അവര് ഫുൾ സ്റ്റോപ്പായി അവർക്ക്. എന്നാൽ ഒരു ഭക്തനോ വീണ്ടും ഭക്തൻ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ട് മുന്നോട്ട് പോകണം അല്ലെ. അപ്പോഴാണ് മനസ്സിന് ബുദ്ധിക്ക് ആത്മാവിന് ഒക്കെ പരമാനന്ദം ഉണ്ടാവുന്നത് അല്ലെ. ഭഗവാനെ അറിഞ്ഞ് ആത്മീയമായിട്ടുള്ള ആ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോ അല്ലെ, സാധനകളൊക്കെ അനുഷ്ഠിക്കുമ്പോ, അതല്ലാതെ ഭൗതിക ഇന്ദ്രിയ സുഖം മാത്രം ലക്ഷ്യമാക്കിയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുന്നത് തുച്ഛമായിട്ടുള്ള ക്ഷണികമായിട്ടുള്ള എന്തെങ്കിലും ഒക്കെ സുഖം മാത്രാണ്. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം അല്ലെ. അങ്ങനത്തെ സ്പിരിച്വൽ നോളജ് അതിന് എവിടെയും പഠിപ്പിക്കുന്നില്ല അല്ലെ. മെറ്റീരിയൽ നോളജ് മാത്രമാണ് ഇന്ന കാലത്ത് പഠിപ്പിക്കുന്നത്. ഇപ്പോ ആത്മജ്ഞാനം സമ്പാദിക്കുക, അതാണ് വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമാണ്. പണ്ടൊക്കെ ഗുരുകുലങ്ങളില് അങ്ങനെ ചെയ്തിരുന്നു. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായി കരുതേണ്ടതാണ്. അപ്പൊ മിഥ്യാജ്ഞാനമായിട്ടാണ് ഇപ്പൊ ഈ ഭൗതിക ജ്ഞാനത്തിനെയൊക്കെ വേദങ്ങള് ഉദ്ഘോഷിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞത എന്നാണ് പറയുന്നത്. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരതരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ വേദ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. ആരാണ് വേദവാദരതര്? വേദങ്ങളെ അനുസരിച്ചിട്ട് ജീവിക്കുന്നവര് അല്ലെ, വേദവാദരതര് എന്ന് പറഞ്ഞ ഈ ഇന്ദ്രിയ തൃപ്തിക്കായിട്ടുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വേദവാദരതര് കരുതും. അപ്പോ ഈ അവര് ഓരോ ഫലപ്രാപ്തിക്കായിട്ട് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ള ഓരോ യാഗം യജ്ഞം ഒക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അവര് ഈ ഐശ്വര്യങ്ങള് സ്വർഗ പ്രാപ്തി അതിനൊക്കെ വേണ്ടിയിട്ട് വൈദിക വിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അതാണ് എന്ന് കരുതും. അവരാണ് വേദവാദരതര്. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അത്തരക്കാരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. അപ്പോ ഈ ഇവിടെ എന്താ പറയണേ, തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ അപ്പൊ അവര് തെറ്റായിട്ടാണ് ഈ വേദങ്ങളെയൊക്കെ വ്യാഖ്യാനിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവരെയാണ് വേദവാദരതർ എന്ന് പറയാം. അങ്ങനെയുള്ളവരെ സാഹിത്യത്തിൽ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ ഭാവിക്കും അവര്. പക്ഷെ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. വേദങ്ങളില് യഥാർത്ഥമായിട്ട് ഏത് ലക്ഷ്യത്തിലേക്കാണോ എത്തിക്കേണ്ടത് ഒരു വ്യക്തിയെ, അതിലേക്കല്ല അവര് എത്തിക്കുക, പറഞ്ഞു കൊടുക്കുക. അത് അങ്ങനെ വഴിതെറ്റിക്കുന്ന എന്നാ വേദത്തില് പ്രാവീണ്യമുള്ളവരെ പോലെയാണ് അവര് ഭാവിക്കുന്നത്. അങ്ങനെയുള്ളവരെയാണ് വേദവാദരതർ എന്ന് പറയാം. ഭഗവത്ഗീത 15:5 വേദലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണെന്ന് പറയുന്നു. എന്നാൽ വേദവാദരതരായ വ്യക്തികൾ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തത്പരരല്ല. വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ അറിയാനാണ്. വേദാന്തകൃത് വേദവിദേവജാഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. എല്ലാ വേദങ്ങളും വന്നതും ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ വേദത്തിന്റെ ലക്ഷ്യം ഭഗവാനെ അറിയുക എന്നതാണ് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വേദവാദരതരായിട്ടുള്ളവർ എന്താ ചെയ്യണേ?
ഈ ഭഗവാൻ പരമ പുരുഷ സാക്ഷാത്കാരത്തിലല്ല അവർക്ക് താല്പര്യം. അവർക്ക് പല ഐശ്വര്യങ്ങൾ കിട്ടുക, സ്വർഗപ്രാപ്തി ഉണ്ടാവുക, അങ്ങനെയുള്ള ഫലദായകമായ കർമ്മങ്ങളിലാണ് അവര് ആകൃഷ്ടരാകുന്നത് വേദവാദരതര്. വിസ്മൃതിയാണ്ട ജീവന് പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുക എന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് വേദവാദരതർ എന്ന കൂട്ടർ കരുതുന്നു. അപ്പൊ അവര് പഠിപ്പിച്ചു കൊടുക്കണത് എന്താ? ഈ ജീവന് ഭഗവാനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിട്ടുണ്ട് അല്ലെ. ഭഗവാനാണ് നമ്മുടെ നിത്യബന്ധു എന്നുള്ള ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നിരിക്കണ ഈ ജീവാത്മാക്കൾക്ക് അത് വീണ്ടെടുക്കണം അല്ലെ. അത് റീഎസ്റ്റാബ്ലിഷ് ചെയ്തു കൊടുക്കണം. അതിനു പകരം ആ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള അത് സ്വർഗപ്രാപ്തിയോ അതല്ലെങ്കിൽ ഐശ്വര്യമോ ആനന്ദപ്രാപ്തിയോ ഒക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ വേദവിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് ഇവര് പറഞ്ഞു കൊടുക്കും. വേദവാദരതർ എന്ന് പറയുന്ന കൂട്ടര് അങ്ങനെ കരുതും, മറ്റുള്ളവർക്ക് അങ്ങനെ പറഞ്ഞും കൊടുക്കും. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെ ഇവര് വേദവാദരതര് അപകടകാരികളാ, മിഥ്യാജ്ഞാനികളാണ് അവര് അല്ലെ. അവരെവിടെ എത്തും? കൂടുതൽ അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്കാണ് അവരെത്തിപ്പെടുക അല്ലെ. ശരിയായ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തില്ല എങ്കില് അവരെന്തുണ്ടാവും? അവര് കൂടുതൽ കൂടുതൽ ദുർഘടമായ ലോകങ്ങളിലേക്ക് എത്തപ്പെടും അല്ലെ. വേദവാദരഥന്മാർ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകുന്നു. അവരുടെ ഭാവന അനുസരിച്ച് വേദങ്ങളെ വ്യാഖ്യാനിക്കാൻ അവർ ശ്രമിക്കുകയാണ് അല്ലെ. ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അതല്ല പറഞ്ഞു കൊടുക്കുന്നത്. അവരുടെ ഇടയിൽ നിന്നു തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലരെ ഉയർത്തിക്കാണിച്ച് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃനിരയിലുള്ള വ്യാഖ്യാതാക്കളായി കെട്ടിച്ചമച്ചു കാട്ടുന്നു. ആ വേദവാദരഥര് അവരുടെ ഗുരുവിനെയൊക്കെ വലിയ പരിവേഷമൊക്കെ കൊടുക്കും അല്ലെ. ഏറ്റവും ജ്ഞാനത്തിലെ ഏറ്റവും ഉന്നതനാണ് എന്നൊക്കെ കാണിക്കും. വൈദിക സാഹിത്യം അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണെന്നും ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. അപ്പോ വൈദിക സാഹിത്യം വെറും ഈ ഭൗതികമായിട്ടുള്ള അറിവല്ല അല്ലേ, അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ്. കാരണം വേദങ്ങള് ഭഗവാനിൽ നിന്ന് തന്നെ വന്ന അറിവാണ്. അത് അനന്യസാധാരണമായിട്ടുള്ള ഗ്രന്ഥശേഖരമാണ്. മാത്രല്ല ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടി അല്ലാണ്ട് അത് മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നുള്ള കാര്യമൊന്നും ആർക്കറിയില്ല? ഈ വേദവാദരഥർക്ക് അറിഞ്ഞുകൂടാ. വേദങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം ഗ്രഹിക്കാനായി ഒരാൾ വിശ്വാസിനായ ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കണം. ശരിയായിട്ട് ഗ്രഹിക്കണം എന്നുണ്ടെങ്കിൽ എന്തു വേണം? ഈ വേദങ്ങളുടെ അതീന്ദ്രിയമായിട്ടുള്ള സന്ദേശമാണ്, പെട്ടെന്ന് മനസ്സിലാവില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ വിശ്വാസ്യനായിട്ടുള്ള ആധികാരികമായ പ്രാമാണികനായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. മായയാപഹൃത ജ്ഞാനത്തിൽ പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. ഇപ്പൊ അങ്ങനെ കുറെ പേരുണ്ട് അല്ലെ. എന്താ പറയാ ആൾ ദൈവങ്ങൾ എന്നൊക്കെ പറയാം. അങ്ങനെ പറയും. അങ്ങനെ ഉള്ളവര് സ്വയം നിർമ്മിത ഞാനാണ് ഭഗവാൻ എന്ന് ഈശ്വരൻ എന്ന്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു അല്ലെ. അങ്ങനെയുള്ളവര് ഇന്നത്തെ കാലത്തുണ്ട്. മായയാപഹൃതജ്ഞാനത്തിൽ പെടുന്നവരാ അവര്. വിഡ്ഢികൾ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ മറന്നിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോ മായയാണ് പിന്നെ നമ്മളെ മായാവലയത്തിൽ അകപ്പെടുത്തിയിട്ട് പ്രവർത്തിക്കുന്നത് അല്ലെ നമ്മള്. അപ്പോ നമ്മൾ ചെയ്യുന്നതൊന്നും ശരിയായ കാര്യമായിരിക്കില്ല. അപ്പൊ ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. ഇപ്പൊ ഭഗവാനെ മായാതീതനാണ് ഭഗവാൻ. അപ്പോ മായ ഭഗവാനേക്കാൾ ശക്തമല്ല ഒരു കാലത്തും. ഇവരോ ഈ മായയാപഹൃതജ്ഞാനരായിട്ടുള്ളവരോ മായയാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ.
ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അവർ പറയും ഭഗവാൻ തന്നെയാണ് സർവശക്തൻ, പക്ഷെ ഈ മായ പോലും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്ന് ഈശ്വരനെ കീഴ്പ്പെടുത്താൻ ഒന്നും മായയ്ക്ക് സാധ്യമല്ല എന്നുള്ളത് അവര് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ മായയാപഹൃതജ്ഞാനത്തിൽപ്പെടുന്ന ജനങ്ങള് സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. ഇത്തരക്കാര് തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതും, മറ്റാരെയും ആരാധിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യും. അപ്പൊ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയില് ഭഗവാന്റെ തന്നെ ശക്തിയാണ്, പക്ഷേ ഭഗവാൻ അതില് കുടുങ്ങിയിട്ടില്ല, അല്ലെ? ഈശ്വരൻ സർവശക്തനാണ് എന്ന് പറയും ഇവര്. എന്നാലോ മായയ്ക്ക് ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ല എന്നുള്ള കാര്യം അവർക്ക് പരിഗണിക്കാൻ പറ്റണില്ല. ജീവന്റെ ഉദ്ദേശം അറിയാത്തവര് എന്താണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്, അല്ലെ? നമ്മൾ എന്നും ഭഗവത് സേവനം ചെയ്യാനുള്ളവരാണ്, അതാണ് നമ്മുടെ ലക്ഷ്യം, കർത്തവ്യം എന്നറിയാത്തവര് ഭൗതിക സുഖമാണ് വലുത് എന്ന് കരുതും, അല്ലെ? അപ്പോഴെന്താ ഉണ്ടാവുക? ഭവസാഗരത്തിൽ നിന്ന് മോചനയില്ല, അല്ലേ? അപ്പോ മധ്വാചാര്യര് പറയുന്നുണ്ട്, ഈ ജ്ഞാനികള് മറ്റുള്ളവരെ തിരുത്താൻ ബാധ്യസ്ഥരാണ്. അറിവില്ലാത്തവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ജ്ഞാനികൾ ശ്രമിക്കണം. അപ്പൊ സീതയെ രാവണൻ കട്ടുകൊണ്ട് പോണ വേളയിലെ ജടായു സീതയെ രക്ഷിക്കാൻ ശ്രമിച്ചു, അല്ലെ? രാവണനോട് എതിർത്ത് സീതയെ കൊണ്ടുപോകരുത്, അത് ദോഷം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് തടഞ്ഞു, അല്ലെ? അതുപോലെ ഭീഷ്മരും ദ്രോണരും ദ്രൗപദി വസ്ത്രാക്ഷേപം നടന്ന അനീതി നടന്നപ്പോൾ മിണ്ടാതെ ഇരുന്നു, അല്ലെ? അവര് പറയേണ്ടതായിരുന്നു. അജ്ഞാനികൾ ആ നേരത്തെ അജ്ഞാനികളെ തിരുത്താൻ ശ്രമിച്ചില്ല. വിതുരര് ഇത് കണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. ന്യായമായി പ്രതികരിക്കാതിരുന്നാലും അന്ധകാരത്തിലേക്ക് തന്നെ പോകും എന്നാണ്. ഇപ്പോ ഗാന്ധാരി വിലാപം ഉണ്ട്. ഇപ്പൊ പറയുന്നുണ്ട്, ഗാന്ധാരി യുദ്ധം കഴിഞ്ഞ് എല്ലാ മക്കളും മരിച്ചുപോയി. പറഞ്ഞു, കൃഷ്ണ നീയാണ് ഇതിനൊക്കെ കാരണം എന്ന്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അമ്മയാണ് ഇതിനൊക്കെ ഉത്തരവാദി, മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല, അല്ലെ? അപ്പോ നമ്മളും മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം, നമ്മളുടെ ചുറ്റുമുള്ളവരെയൊക്കെ. അതല്ലെങ്കിൽ അതും നമ്മളും അന്ധകാരത്തിലേക്ക് പോകാനിടവരും. വൈദിക ജ്ഞാനത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്, അല്ലെ? അങ്ങനെയുള്ളവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിലേക്ക് തള്ളപ്പെടും. ഒരു അജ്ഞാനി എന്താ ചെയ്യാ? ഞാൻ അജ്ഞാനിയാണ് എന്നറിഞ്ഞിട്ടും ജ്ഞാനിയാണെന്ന് നാട്യം നടിക്കുക, അല്ലെ? ജ്ഞാനി എന്ന് നടിച്ചിട്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക. അവര് ശരിയായ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാതിരിക്കുക. അപ്പൊ അവര് ഏറ്റവും മോശമായ, ഏറ്റവും കൂടുതൽ അന്ധകാരമായ ലോകങ്ങളിലേക്കാണ് എത്തിച്ചേരുക. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു, അല്ലെ? സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ് എന്നറിയണം. ശരിയായ ജ്ഞാനം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കണം. അപ്പൊ അതാണ് ഇവിടെ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവര് തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കും. എന്നാലോ മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവരോ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കും എന്ന്. അപ്പൊ ജ്ഞാനം സമ്പാദിക്കുമ്പോ അത് ശരിയായ സ്രോതസ്സിൽ നിന്നാവണം, അല്ലെ? ശരിയായി നമ്മൾ ഗ്രഹിക്കണം, എന്നിട്ട് ശരിയായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും മോശമായ അവസ്ഥയെ പ്രാപിക്കേണ്ടതായിട്ട് വരും. അതാണ് വിദ്യ അവിദ്യ തമ്മില് അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ യുവതേ തമോ യൗ വിദ്യായാം രത എന്ന് പറയണേ. അപ്പോ വിദ്യ അവിദ്യ എന്നുള്ളതിനെ കുറിച്ച് ഇനിയും രണ്ട് മന്ത്രങ്ങളിലും കൂടെ നമുക്ക് പറഞ്ഞു തരും വിദ്യാവിദ്യയെ പറ്റിയിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകൂടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഇന്ന് പറഞ്ഞതിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ആ വേദവാദരുതർ അവര് സ്വർഗം പ്രാപിക്കും. വേദങ്ങളിലെ കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം എന്ന് 3 വിഭാഗമുണ്ട്. അതിൽ കർമ്മകാന്ഡങ്ങളിൽ പറയുന്നത് ഫലോധിഷ്ഠ കർമ്മങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്. സാധാരണ ജനങ്ങള്, ലൗകികരായിട്ട് ജീവിക്കുന്നവര് ഓരോ ജ്ഞാനങ്ങള്, യാഗങ്ങള്, യജ്ഞങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർക്ക് അതിനുള്ള ഫലപ്രാപ്തി ഉണ്ടാവും. അങ്ങനെ അവര് സുഖ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വിഭാഗം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, കർമ്മകാന്ഡത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ ഏത് കർമ്മം ചെയ്യുമ്പോഴും എങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ? മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്കത് കർമ്മബന്ധനം ഇല്ലാണ്ട് വരുള്ളൂ. അതല്ലാതെ വെറുതെ ഐശ്വര്യങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാവാനോ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഈ ഫലോദിഷ്ട കർമ്മങ്ങള്, യാഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതും നമ്മളെ കർമ്മബന്ധനത്തിലേക്ക് വിടാണ് ചെയ്യുക. അപ്പൊ അവര് വേദവാദരതര് പറയണത് ഇത് മാത്രമാണ് ആത്യന്തികമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം എന്ന്. അല്ലാതെ ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ചോ ഭഗവാനെ അറിയാനെ കുറിച്ചോ ഒന്നും അവര് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോ അവര് വിചാരിക്കുന്നതോ തങ്ങളാണ് ഏറ്റവും വലിയ ജ്ഞാനികളെന്ന് അവര് കരുതുകയും ചെയ്യും. പക്ഷെ അവര് മറ്റുള്ളവര് വഴി തെറ്റിച്ച് വിടുകയാണ് എന്നുള്ളത് അവരറിയണില്ല. അതാണ് മിഥ്യാജ്ഞാനത്തിന്റെ കൂട്ടരാണ് വേദവാദ രതര്. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ചോദ്യോത്തരങ്ങള് നോക്കൂ. എന്നാല് 8ാമത്തെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. മന്ത്രം 8 വിശദീകരിക്കുക. പറയൂ. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപത്തിന്റെ വിവരണമാണ് 8ാമത്തെ മന്ത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽ തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അതെ. ഇനി ഇപ്പൊ ഇതിന്റെ ഈശോപനിഷത്തിന്റെ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരിക എല്ലാം മന്ത്രത്തിനെ ബേസ് ചെയ്തിട്ട് മാത്രമായിരിക്കും കേട്ടോ. മന്ത്രത്തിന്റെ വിവരണം, മന്ത്രത്തിന്റെ സംക്ഷിപ്ത രൂപം അല്ലെങ്കിൽ മന്ത്രത്തിന്റെ സാരാംശം, 8ാമത്തെ മന്ത്രത്തിന്റെ 9ാമത്തെ മന്ത്രത്തിന്റെ അങ്ങനെയായിരിക്കും ചോദ്യം ഉണ്ടാവുക. 9 മന്ത്രം കഴിഞ്ഞാൽ അത് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത് മാത്രമേ ഉണ്ടാവുള്ളൂ. 9 ഈ മന്ത്രം കഴിഞ്ഞാൽ നമുക്ക് എക്സാം വെക്കാം കേട്ടോ. ഇപ്പൊ 9 കഴിഞ്ഞില്ലേ? 9 അല്ലേ കഴിഞ്ഞത്? അപ്പൊ നമുക്ക് എക്സാം വെക്കാം. അല്ലെങ്കിൽ എല്ലാം കൂടെ ആകുമ്പോ നിങ്ങക്ക് കൺഫ്യൂസ്ഡ് ആവും. അപ്പൊ 8ന്റെ ചോദ്യോത്തരങ്ങൾ പെട്ടെന്ന് പറഞ്ഞോളൂ, സമയാവണു. ഒരു സെക്കൻഡ്. 8ാമത്തെ പറഞ്ഞതിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ. 8ാമത്തെ 7ാമത്തെ കണ്ടിന്യൂഷൻ അല്ലേ 8ാമത്തെ മന്ത്രം? കണ്ടിന്യൂഷൻ ആണ്. 7ാമത്തെ തെറോ ആയവർക്കാണ് ഇത് ഏറ്റവും എളുപ്പം. എല്ലാത്തിലും ഭഗവാന്റെ ആ സ്പിരിച്വൽ സ്പാർക്ക് നമ്മൾ ദർശിക്കുക. എല്ലാവരും ഈശ്വര അംശങ്ങൾ തന്നെയാണ്, ഈശ്വര ചൈതന്യമാണ് എല്ലാവരുടെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കിയ ജ്ഞാനി. അങ്ങനെയുള്ള ഒരു വ്യക്തി എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മസ്ഫുലിംഗനെ കാണുന്ന വ്യക്തി എന്നല്ലേ 7ാമത്തേൽ പറയുന്നത്. അപ്പൊ അങ്ങനെ കാണുന്ന വ്യക്തി ശരീരമില്ലാത്തവനും അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള എഴുതണ്ടേ? അതെ അങ്ങനെ മനസ്സിലാക്കണം. വേറെന്തോആണ് പറഞ്ഞത്? വിഷ്ണുപ്രദമാതാജി വേറെന്തോ വായിച്ച പോലെ തോന്നി, അതുകൊണ്ടാണ്. അല്ലല്ല, വിഷ്ണുപ്രദമാതാജി വായിച്ചത് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയവും ശാശ്വതമായ രൂപത്തിന്റെ വിവരണമാണ് ഇവിടെ തരണയെന്നാണ് പറഞ്ഞത്.
ഈശ്വരന് തുല്യമായി കാണണം എന്നല്ലേ പറയണ്ടേ? കാണുന്ന വ്യക്തി എന്നല്ലേ പറയണ്ടേ? ഏഴാമത്തെ കണ്ടിന്യൂഷൻ ആവുമ്പോ ഭഗവാന്റെ ആ സർവജ്ഞത്വം ശരിയായിട്ടും ഗ്രഹിച്ചിട്ട് വസ്തുതാപരമായി ഗ്രഹിച്ച ആളാണ് ജ്ഞാനി, അല്ലെങ്കിൽ പണ്ഡിതൻ, അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. മുമ്പത്തെ മന്ത്രത്തിൽ കണ്ടുല്ലോ, ഒരാള് എല്ലാവരിലും ആ ഭഗവത് ചൈതന്യത്തിനെ മനസ്സിലാക്കണു, ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം, സർവശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് എല്ലാവരിലും. അപ്പൊ എല്ലാവരെയും ആദരവോടെ, ഒരാളോടും വെറുപ്പില്ല, എല്ലാവരെയും ആദരവോടെ സ്നേഹാദരങ്ങളോടെ പെരുമാറുക. അങ്ങനെയുള്ള ഒരു ജ്ഞാനിയായ വ്യക്തി ഭഗവാന്റെ എല്ലാ അതാണ് മാതാജി ഞാൻ പറഞ്ഞത്. ആ വ്യക്തിയെ കുറിച്ചാണ് ഇവിടെയും വീണ്ടും പറയുന്നത്. ആ വ്യക്തി സർവശക്തനെ വസ്തുതപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അങ്ങനെയല്ലേ വരേണ്ടത്? ആ വ്യക്തിയെ തന്നെയാണല്ലോ ഇത്ര നേരം അതന്നെയല്ലേ പറഞ്ഞോണ്ടിരുന്നേ. വേറെ ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ? പറഞ്ഞേല്. ഇല്ല മാതാജി, അങ്ങനെ തന്നെ പറഞ്ഞേ. അങ്ങനെ തന്നെയാ ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നേ. ഇത്രയും നേരം അങ്ങനെ തന്നെയാ, ആദ്യം മുതലേ ഇപ്പൊ ഇത്രയും നേരം അതാ പറഞ്ഞത്. ശരി, അടുത്ത ക്വസ്റ്റ്യൻ വായിക്കോ. വായിച്ചോ. ആരും വായിക്കുന്നില്ല. എങ്ങനെയുള്ളവരാണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കപ്പെടുന്നത്? ഉണ്ട് മാതാജി. ബ്രഹ്മസംഹിത 5:32 പറയുന്നത് എന്താ? ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. അതാണോ മാതാജി പറയണ്ടേ? അതല്ല, ബ്രഹ്മസംഹിത 5:32 ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യവും ചെയ്യാൻ സാധിക്കും. അടുത്തത് എങ്ങനെയുള്ളവരാണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കപ്പെടുന്നത്? മൂഢന്മാര് അല്ലേ? ശ്രുതിമന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ. അതെ. അടുത്തത് ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം അല്ലേ? ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം എന്താ കാരണം? ബന്ധം വിസ്മരിച്ചു പോയത് മാത്രമാണ്. അതെ. അടുത്തത് ഈശോപനിഷത്തിലെ യഥാതഥ്യത എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് പ്രതിഫലം നൽകും ഭഗവാൻ അല്ലേ? നരകത്തിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതും തരും. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടെ നിന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോവുകയാണ് വേണ്ടതെങ്കിൽ അതിനും സഹായിക്കും. അപ്പൊ ദുരാത്മാക്കള് അങ്ങനെ ആഗ്രഹിക്കും. എന്താ പറയാ, നല്ല ആൾക്കാര് ഭഗവത് സന്നിധിയിലേക്ക് പോകാനും ആഗ്രഹിക്കും. അതിനുവേണ്ടി പരിശ്രമിക്കുക. ആഗ്രഹിച്ചാൽ മാത്രം പോരാ. അടുത്തത് ഈശ്വരനെ പരിപു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന് സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. അതല്ല പരിവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതന്നെ. ഈശ്വരൻ പരമോന്നതനാണ്. അദ്ദേഹത്താൽ ഉയർന്ന ആരുമില്ല. ഒരാളും ഭഗവാന്റെ സമനായിട്ടോ മുകളിലോ ഇല്ല. അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. അതന്നെ. അടുത്തത് ഈശോപനിഷത്തിൽ ശുദ്ധം, അഭാവവിദ്ധം എന്നീ പദങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? പവിത്രമായ വസ്തു പോലും അവിടത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായി തീരുന്നു. ഭഗവാൻ പാപരഹിതനാണ് അല്ലെ? പാപം ഏൽക്കുന്നില്ല ഭഗവാൻ ഒരിക്കലും. അതെഴുതാം, രണ്ടും എഴുതാം. പിന്നത്തെ അത്രേ ഉള്ളൂ. അടുത്തത് വായിക്കൂ. അടുത്തത്തെ വിഷ്ണുപ്രിയ വായിച്ചു. വായിച്ചോളൂ. 9 വിശദമാക്കുന്നത് വായിച്ചോ മാതാജി. മന്ത്രം 9 വിശദമാക്കുക. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപിതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അതെ. അപ്പൊ അജ്ഞാനം കൊണ്ട് പ്രവൃത്തി ചെയ്യുമ്പോ, കർമ്മങ്ങൾ ചെയ്യുമ്പോഴേ
തമോ നിബിഡമായ ലോകത്തിലേക്ക് എത്തിച്ചേരും. എന്നാലും മിഥ്യാജ്ഞാനം, ശരിയായിട്ട് ജ്ഞാനം ഇല്ലാതെ പ്രവർത്തിക്കുന്നവരോ അതിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണ് പ്രാപിക്കുക. അടുത്തത്. ഈ മന്ത്രത്തിൽ വിദ്യ അവിദ്യ വിശദമാക്കുക. അവിദ്യ എന്നാൽ അജ്ഞത, സംശയലേശമെന്നേ അപകടകാരിയാണിത്. വിദ്യ എന്നാൽ മിഥ്യയായിട്ടുള്ള അറിവ്. തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ ശീലിച്ചാൽ അപകടകാരിയാവും. അതെ. അടുത്തത്. ഈശ്വരവിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതിയെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? മൂർഖൻ പാമ്പിന്റെ പണത്തിലെ രത്നത്തെ പോലെ അപകടകരമാണ്. അതെ. പിന്നെ വേറൊരു ഉപമയുണ്ട് അല്ലേ? ജഡശരീരത്തിന്റെ അലങ്കാരം. അലങ്കാരത്തോടെ ഒരെണ്ണം ചോദിച്ചുള്ളൂ. അതെയോ? ഹരിഭക്തി 4-ാമത്തേതില് ഹരിഭക്തി സുതോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നുവെന്ന്. ഹരിഭക്തി സുതോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അതെ. ഭഗവത്ഗീത 15:5 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? വേദങ്ങളുടെ ലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണ്. അത്ര എഴുതിയാൽ മതി മാതാജി? അതോ മതി. അടുത്തത്. വേദവാദാരത പക്ഷെ അവര് വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. അതെ അതെ. പ്രാവീണ്യമുള്ളവരാണ് സ്വയം ഭാവിക്കുന്നു. പക്ഷെ വേദലക്ഷ്യങ്ങളിൽ നിന്ന് എന്താണ് ശരിയായ ലക്ഷ്യം എന്ന് അറിയില്ല. പരമപുരുഷ സാക്ഷാത്കാരത്തിന്റെ അറിവ് അവർക്കില്ല. അവർക്ക് അതിൽ താല്പര്യമില്ല. ഹരീഷ്ണ മന്ദജി, 4-ാമത്തെ ക്വസ്റ്റ്യനെ അത് ഒന്നുകൂടെ ക്ലിയർ ആക്കാമോ? 4-ാമത്തെ ക്വസ്റ്റ്യൻ പറയോ? 8-ലാണോ 9-ലാണോ മാതാജി? 9-ാമത്തെ ഹരിഭക്തി സുതോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? വിദ്യാഭ്യാസമാണോ വിശ്വാസമാണോ? വിദ്യാഭ്യാസപരമായ വളർച്ച. അവര് കുറെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാവും, ട്രിപ്പിൾ PhD ഒക്കെ ഉണ്ടാവും ചിലപ്പോള്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഏതുപോലെ ഈ മരിച്ച ഒരു ജഡ ശരീരത്തിന് കുറെ അലങ്കാരം ചെയ്തു വെച്ചിട്ട് കാര്യമുണ്ടോ? അതുപോലെയാണ് അവരുടെ ഈ ഡിഗ്രികളൊക്കെ, ഈ മെറ്റീരിയൽ നോളജൊക്കെ എത്ര കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് പ്രയോജനമില്ല. ഈശ്വര വിശ്വാസം ഇല്ലാതെ എത്ര ജ്ഞാനം നേടി എന്ന് പറഞ്ഞാലും പ്രയോജനമില്ല. അത് ജഡശരീരത്തിന്റെ അലങ്കാരം പോലെ മാത്രം. ക്ലിയർ ആയോ? വിശ്വാസം എന്നാണ് ഞാൻ നോട്ട് ചെയ്തിരിക്കണേ. അതാണ് ഡൗട്ട് വന്നത്. മാതാജി, അതിന്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാ: ഹരിഭക്തി സുതോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അതന്നെ. അപ്പൊ എനിക്ക് തെറ്റിയതാണ്. ഞാൻ വിശ്വാസം എന്നാണ് എഴുതിയിരിക്കണേ. ഇല്ല, അടുത്ത ക്വസ്റ്റ്യൻ വായിക്കോ. അടുത്ത ക്വസ്റ്റ്യൻ. അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാ മന്ത്രങ്ങളുടെയും സാരാംശം പഠിച്ചിട്ട് എന്നാ പരീക്ഷ വെക്കണ്ടേ പറയൂ. എല്ലാ മന്ത്രവും കൂടി പരീക്ഷ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവും. അപ്പോ 9 എണ്ണം വെച്ചിട്ട് എടുക്കാം. 9+1 ഉണ്ടല്ലോ ധ്യാനം. അപ്പൊ 9+1. നാളെ എടുക്കാം. ഓക്കെ. എല്ലാ മന്ത്രങ്ങളുടെയും സാരാംശം, ആ മന്ത്രം കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ആ മന്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കണേ, അങ്ങനെ വന്നിട്ടുള്ള ചോദ്യങ്ങളാ വരിക. 1-ാമത്തെ മന്ത്രത്തില് ധ്യാന മന്ത്രം എന്താ പറയണേ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരിക. അത് ചെറുതായിട്ട് ചുരുക്കി നിങ്ങളുടെ വാക്കുകളിൽ എഴുതിയാൽ മതിയാവും. 1-2 സെന്റൻസിൽ എഴുതിയാൽ മതിയാവും. അപ്പൊ അതിലിപ്പോ 5 എണ്ണം ചോദിക്കാം. മന്ത്രം ഏതാന്ന് പറയത്തേ ഉള്ളോ? ഇപ്പൊ 5-ാമത്തെ മന്ത്രം പറയും. മന്ത്രത്തിന്റെ നമ്പർ പറയും.
ഒന്നാമത്തെ മന്ത്രം, അഞ്ചാമത്തെ മന്ത്രം, അങ്ങനെ ഏഴാമത്തെ മന്ത്രം എന്നൊക്കെ പറയുമ്പോൾ അതിനെ കുറിച്ച് 2 സെന്റൻസിൽ എഴുതുക. 5 ചോദിക്കുക. അതില് 2 മാർക്ക് വീതം, 10 മാർക്കിൽ പരീക്ഷ. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി, നമ്മൾ മനസ്സിലാക്കിയത് എന്താ അത് നമ്മുടെ വാക്കില് പറഞ്ഞാൽ പറ്റുമോ? മതി. അതാണ് എഴുതേണ്ടത്. അല്ലാണ്ട് പ്രിന്റ് ചെയ്ത് വെച്ച് അതേപോലെ പറയണ്ട, എഴുതണ്ട. സ്വന്തം വാക്കുകളിൽ എന്താണോ നമ്മൾ അതിന്റെ ആശയം ഉൾക്കൊണ്ടത് അത് സ്വന്തം വാക്കുകളില്. നാളെ പിന്നെ ക്ലാസ് വേണ്ടേ? പെട്ടെന്ന് കഴിയില്ലേ പരീക്ഷ? മാതാജി ഞങ്ങൾ അന്നേരം കേറിയാ പോരെ ക്ലാസ്സിന്? 11:30 അവർക്ക് 11:30 കയറിയാ മതി. പക്ഷെ പരീക്ഷ എഴുതണം ഒരു 11:15 കേറിക്കോളൂ. അല്ലെ പ്രീതി മാതാജി? അങ്ങനെയല്ലേ? എവിടെ മാതാജി? അപ്പൊ വിഷ്ണുപ്രിയ മാതാജി അങ്ങനെ പോരെ? 11:15. 11:15. മാതാജി നാളെ ഞാൻ ആബ്സെന്റ് ആണ്. റിമൂവ് ചെയ്യല്ലേ, നാളെ എക്സ്റേ ഒഴിക്കാൻ പോവാ അമ്മയുടെ. അപ്പൊ എക്സാം എഴുതുന്നില്ല? ഇല്ല, എക്സാം എഴുതുന്നില്ല. ഞാനും എക്സാം ഇല്ല കേട്ടോ. അപ്പൊ എക്സാം എഴുതാനുള്ള എല്ലാ പേരും 11:15 കയറാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിലിട്ടോളൂ. അപ്പൊ നാളെ 9 + 1 10 ഏതെങ്കിലും 5 ചോദിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും